ആർഎസ്എസിനും ബിജെപിക്കും ഇതേവരെ പാർലമെന്റ് ഉറപ്പ് ലഭിച്ചിട്ടില്ല. ഒരു എംഎൽഎ അവർക്കുണ്ടായിരുന്നു. ആ എംഎൽഎ സ്ഥാനം നഷ്ടപ്പെടുത്തിയത് ഇടതുപക്ഷ ജനാധിപത്യം വേണ്ടി നടത്തിയിട്ടുള്ള ശക്തമായിട്ട് പോരാട്ടത്തിന്റെ തീരുമാനം. അപ്പൊ എം പി യും എം എൽ എ ഇപ്പൊ ഇല്ല. പക്ഷെ കേരളത്തിലും അവര് ഈ വിദ്വേഷ പ്രചരണം അത് ശക്തമായി നടത്താൻ മുന്നോട്ട് വരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഈ തലശ്ശേരിയില് ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കറുടെ ഓഫീസിലേക്ക് ഒരു സംഘത്തിന്റെ ഒരു മാർച്ച് നടത്തി. വലിയ കുട്ടികോഷത്തെ പ്രചരണമൊക്കെ നടത്തിയത്. പക്ഷെ എനിക്ക് തോന്നുന്നത് പത്രങ്ങളാളെ അമ്പതിൽ ചോട ആളെയുള്ളൂ അവിടെ ഒരു മാർച്ച്. പക്ഷെ പ്രസംഗം എന്താണ്? അല്ലേ, പ്രസംഗം ഈ നാടാകെ അവരുടെ കൂടെയാണ് എന്ന നിലക്കാണ്. ഏതാണ് സംശയങ്ങള്? നിയമസഭാ സ്പീക്കർ എന്ന നിലക്ക് ഒരു ചടങ്ങിൽ നടത്തിയിട്ട പ്രസംഗം, ആ പ്രസംഗത്തെ പിടിച്ചിട്ട് ഷംസീറിനെ ഒറ്റപ്പെടുത്താൻ, ഷംസീർ ജനിച്ചിട്ടുള്ള സമുദായത്തെക്കുറിച്ച് തെറ്റായ ധാരണയുണ്ടാക്കാനുള്ള വാക്കുകളോട് കൂടിയാണ് ഒരു സ്റ്റേറ്റ് നേതാവ് തന്നെ പ്രസംഗിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷംസീർ ഇപ്പൊ ഇരിക്കുന്നത് ഒരു ഭരണഘടനാ പദവിയ നിയമസഭയുടെ സ്പീക്കർ. ആ സ്പീക്കർ പദവിയിൽ ഇരുന്ന് ഷംസീർ നടത്തുന്ന പ്രസംഗം സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്വ ബോധത്തോടെയാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗത്തിന്റെ വിശദാംശങ്ങളിൽ പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്താ അദ്ദേഹം പ്രസംഗിച്ചത്? ശാസ്ത്രത്തിന് പകരമായിട്ട് ഐതിഹ്യങ്ങളെ പ്രചരിപ്പിക്കുന്ന ഭരണ സംവിധാനം ഈ രാജ്യത്തുണ്ട്. അത് നമ്മുടെ നാടിനാകത്താണ്. അതിന്റെ ഭാഗമായി മുമ്പ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്ലാസ്റ്റിക് സർജറിയെ സംബന്ധിച്ച് പറഞ്ഞൊരു കാര്യം അദ്ദേഹം പ്രസംഗത്തിൽ പരാമർശിച്ചു. അതിലെന്താ തെറ്റ്? ശാസ്ത്രത്തിന് പകരം വെക്കാൻ പറ്റുമോ? ഐതിഹ്യങ്ങൾ നമ്മുടെ പരമ്പരാഗതമായിട്ട് നമുക്ക് പല വിശ്വാസങ്ങളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്, പുരാണങ്ങളൊക്കെ ഉണ്ട്. ഐതിഹ്യങ്ങളെയും പുരാണങ്ങളെയും അല്ല ഷംസീർ ആക്ഷേപിച്ചത്. ഐതിഹ്യങ്ങളുടെ പേര് പറഞ്ഞ് ശാസ്ത്ര നേട്ടങ്ങൾ തന്നെ കൊച്ചാക്കി കാണിക്കുന്ന നിലപാടിനെതിരായിട്ടാണ് ഷംസീർ പ്രസംഗിച്ചത്. അത് ഭരണഘടനാ പദവിയിലുള്ള ആൾ നടത്തേണ്ട പ്രസംഗമാണ്. ഈ യുവമോർച്ചക്കാർ ഭരണഘടന വായിച്ചിട്ടുണ്ടോ? ആ ഭരണഘടനയിൽ ഓരോ പൌരന്റെയും ചുമതല പറഞ്ഞിട്ടുണ്ട്. കാരണം മൗലിക ചുമതലകൾ എന്തൊക്കെയാണ്? ആർട്ടിക്കിൾ 51A പറയുന്നത് ശാസ്ത്രീയ കാഴ്ചപ്പാട് പ്രചരിപ്പിക്കണമെന്നാണ്, മാനവികത പ്രചരിപ്പിക്കണം, പരിഷ്കരണത്തിന് വേണ്ടി പരിശ്രമിക്കണം. ഇതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51A മൌലിക കർത്തവ്യങ്ങൾ. ആ മൌലിക കർത്തവ്യങ്ങൾ ഏതൊരു പൌരന്റെയും ഉത്തരവാദിത്വമാണെങ്കിൽ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന സ്പീക്കറുടെയും ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. അദ്ദേഹം ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വമാണ് അവരുടെ പ്രസംഗത്തിൽ ചെയ്തത് എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഉടനെ ഇത് സംബന്ധിച്ച് പറയാം, ഹിന്ദു മതത്തെയും വിശ്വാസത്തെയും മാറ്റിക്കെട്ടിയിരിക്കുന്നു, അപമാനിച്ചിരിക്കുന്നു. ഇവിടെ നരേന്ദ്രമോദി എന്തെല്ലാം അന്ധവിശ്വാസങ്ങൾക്ക് രാജ്യത്തെ വിധേയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഗണപതി, ആ ഗണപതി ഉണ്ടായത് അത് പ്ലാസ്റ്റിക് സർജറിയിലൂടെയാണ്. അങ്ങനെ പുരാണത്തിൽ ഇവിടെയും പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഏതെങ്കിലും പുരാണത്തിൽ ഈ ഗണപതിയെ സൃഷ്ടിച്ചത് പ്ലാസ്റ്റിക് സർജറിയിലൂടെയാണെന്ന് എവിടെയും പറഞ്ഞു വെച്ചിട്ടുണ്ട്? ഞാൻ ബി ജെ പിക്കാരുടെ ചോദിക്കുകയാണ് കേട്ടോ, അവിടെയെങ്കിലും പുരാണത്തിൽ ഈ ഗണപതിയുടെ ആകാരമുണ്ടല്ലോ, ആ ആകാരം ഉണ്ടായതിന് പുരാണത്തിൽ പല കാരണങ്ങളും പറയുന്നുണ്ട്. ഞാൻ പുരാണത്തിൽ പണ്ഡിതനായത് അല്ലാത്തതുകൊണ്ട് അക്കാര്യം സംബന്ധിച്ച് ആധികാരികമായിട്ട് ഞാൻ പറയുന്നില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്,
राज्य हाइंदव पुराण गणव सृष्टिकर्तनेज्य शास्त्र पुरगति मरचु सयन मरचु कटक प्रचिपे कोविड महामारी विद्वान कंडित कोविड महामारी विद्वान और दिवस राष्ट्रकूटा प्रक्षेप नमक पाट राज्य पौर पाट कोरोना वैरस ओडिप्य बोध्यप्ड़ा श्रमित विद्वान प्रधानमंत्री वर्ष अदी गणपति किम्मा प्रयोग पुराण पर प्रयोग नरेंद्र मोदी अब स्वाभाविक शास्त्र विषय पची सामान्य ज्ञान आल अच्छी पाट कूटी कोरोना होने पर वैरस कूटिया कोरोना वैरस चली कूटिपू इीपन धरचा कणु कूटी कणु कूटी सुख कोरोना वैरस काल पक्षे शास्त्र आमये लोक मनुष्यराशि अभिमुखी वैरस प्रश्न एनेलोचु अस्थान प्रतिरोध मर कंपिचु वाक्सेशन नाम वाक्सेशन ई विद्वान विद्वान महापंडित आ महापंडितन नरेंद्र मोदी वाक्सेशन चल बीजेपी का आवेश चाणक प्रतिरोध मर अाणक वाली अगत आफक मूड़कुच चाणक संधि अब आरान शास्त्र विरुद्ध नाट जन अब भरणघटना पदवी अल भाग उद्देश्य क्या संशय प्रसंग प्रयोग याद मत सूचि चल प्रयोग अटे बीजेपी का मनस उद्घाटन नेता प्रसंगे पोपुलर फ्रंट जोसफ माष कईपोले शमशी अनुभव शमशी कई कहो मोर्च स्थान मोर्चरी मन जन जनप्रतिनिधि അദ്ദേഹത്തെ ഭരണഘടനാ പദവി മറ്റൊന്ന് സ്വീകരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു അദ്ദേഹം സ്പീക്കർ പദവി ഇരുന്നുകൊണ്ട് ഭരണഘടനാപരമായിട്ട് തന്നെ ഉത്തരവാദിത്വം നിർവഹിച്ചതിന്റെ പേരിൽ ഇവിടെ പരസ്യമായി വിദ്വേഷ പ്രചരണം മാത്രമല്ല അദ്ദേഹത്തിന്റെ കൈവെട്ടും എന്നുള്ള ഭീഷണി എംഎൽഎയുടെ ആഫീസിൽ കയറി ഞങ്ങൾ പുറത്തിറക്കും എന്നുള്ള ഭീഷണി ആ ഭീഷണിയൊന്നും ഈ നാട്ടിൽ നടപ്പില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അതിശക്തമായ ബഹുജന പ്രസ്ഥാനത്തിന്റെ ചെറുത്തുനിൽപ്പ് ഉണ്ടാവും എന്ന് ഈ യുവ മൂർച്ചക്കാരും മനസ്സിലാക്കും മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല നമ്മുടെ നാട്ടിലെ ഇത്തരം വെല്ലുവിളികളെ അപകടങ്ങളെ നേരിടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ജനകീയമായിട്ടുള്ള ശക്തിയാണ് ജനങ്ങളുടെ പ്രതിരോധം ജനങ്ങളാണ് ഈ രാജ്യത്തെ പരമാധികാരി അന്തിമ വിധികർത്താക്കൾ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളാണ്
ആ ജനങ്ങളുടെ ബോധനിലവാരം ഉയർത്താനുള്ള പരിശ്രമമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ കേരളത്തിൽ ഉടനീളം നടത്തുന്നത്. അതിന് ജനങ്ങളുടെ സർവാത്മനായുള്ള പിന്തുണയുണ്ടാവണം, സഹായം ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.